എന്താ നിന്റെ ഉദ്ദേശം എന്താണ്? മെല്ലെ വന്ന് നിക്കണടാ. ആട്ടി വിടറാ, പൂച്ചനെ ആട്ടി വിടറ പോയിട്ട്. ഓട്ട്, പൂച്ചനെ ആട്ടി വിട്ട് പോ. ഓട്ട് ഓട്ട്, ആട്ടി വിടറ പൂച്ചനെ, ആട്ടി വിടറ പൂച്ചനെ, ആട്ടി വിടറ പോയിട്ട്, ആട്ടി വിടറ പോയിട്ട്. നിന്നെ എന്തിനാ വളർത്തുന്നത്? നിന്നെന്തിനാ വളർത്തുന്നത്? പൂച്ച വന്ന് ജനലിരിക്കുകയണ്ട. ഇങ്ങനെ തെയ്യം തെയ്യം നാട്ടിക്കൊണ്ടിരുന്ന അവിടെ. ഉണ്ണിയപ്പം കഴിക്കുവോ? എന്നാ വേണ്ട, അത് അവിടെ ഒരാൾ കേൾക്കുന്നു. എന്നാ വാങ്ങിച്ചോ. ഉണ്ണിയപ്പം വേണ്ട അത്ര. എന്നിട്ട് മീനിൻ്റെ ഒരു മുറിയാണ്. ഇതേ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് കത്തുണ്ട് പൂച്ച. പോ, അതാ അവിടെ ഇരുന്നുണ്ടോ. ഓടിക്ക ഓടിക്ക, കഴിഞ്ഞു കഴിഞ്ഞു. ഓട്ട് ഓട്ട് ഓട്ട്. വാ ജിംബ്രു. ഇതേ അവിടെ ഒരാൾ വന്നിരിക്കുന്നുണ്ട്. വാ ജിംബ്രു, എന്നാ ഓടി ഓടി വാ. എന്നാ എനിക്കെന്നാ എടുത്തു എടുത്ത വേഗം എടുക്കടി. അതാ ആ പൂച്ച എടുത്തു. കണ്ട അത് പോയി പിടിക്കുന്നത്. കഴിഞ്ഞു കഴിഞ്ഞു, പോ ഓട്, കഴിഞ്ഞു. ഇപ്പം പാലിനെ അങ്ങനെ തട്ടിക്കളഞ്ഞോ കോഴി വന്നിട്ട് പിന്നെ കൊടുത്ത പാല്. എന്നടി അതാ അത് പോവും. അപ്പോ കഴിഞ്ഞു. ഇവിടെ ഈ പൂച്ചയില്ലേ ജിംബ്രൂന് ഇങ്ങനെ തല്ലി തന്നെ വന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന കുട്ടിന് ഒറ്റ അടി വന്നിട്ട് അവൻ ചാടി കരഞ്ഞിട്ട് എണീറ്റു. ഇതിൻ്റെ ഒരു മകളുണ്ട്, എന്ത് ഭംഗിയറിയ, വാലൊക്കെ തുറന്നുകളായിട്ട്. ശരി ശരി, സ്റ്റാൻഡ് ഓടി. തത്തമ്മളുണ്ട് ഇവിടെ. ഇനി ഓടി ഇനി ഓടി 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 ഓടി. ആ ഓടി. കുഞ്ഞാല് പോലെ കയറിയിരിക്കുന്നു നോക്കിയോട്ടെ. കൂട്ടിക്കേറ്, സമയം 10 മണി കഴിഞ്ഞു. കൂട്ടിക്കേറ് ബാ, കൂട്ടിക്കേറ്, കേറടാ കൂട്ടില്. കേ പറയണ്ട, കൂട്ടിക്കേറടാ, കൂട്ടിക്കേറടാ. വാ കൂട്ടിക്കേറ്, മകൻ വാ. വാട പൊന്നെ, വാ കൂട്ടിക്കേറ്. കൂട്ടിക്കേറില്ല അവന് വാശി പിടിച്ച് നിക്കണിച്ചൊക്കെ. വാടാ ബാ, വാടാ. മിന്നൊന്നുമില്ല ഇവിടെ. മിന്നിവിടെ ഇല്ലമ്മാ, മിന്നിവിടെ ഇല്ല, മിന്നിവിടെ ഇല്ല. ആ പപ്പായൊക്കെ മേടിച്ചു. പപ്പായൊക്കെ മേടിച്ചടാ. ഇറങ്ങടാ മിന്നിപ്പപ്പ, മിന്നിപ്പപ്പായ പറയവൻ. ആ റോക്കി കൂട്ടി കയറിയിരിക്കണ്ട, നീയും കൂട്ടിക്കേറ്. അമ്മോ നല്ല കുട്ടി. അവരെ ബുദ്ധി കണ്ട. ഇറങ്ങണ്ട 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 ഇറങ്ങണ്ടടാ. ആ പോയി പാപ്പായ കഴിക്കും. പേടിച്ചു രണ്ട് വെളിക്ക് വരികയാണോ വിചാരിച്ചു. പപ്പായ കഴിച്ചിട്ട് പിന്നെ അമ്മ പൊളിച്ചു കൊടുത്ത്. അങ്ങനെയാണത് ഒരാള് കണ്ട. ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ, ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ. പിള്ളേരിൻ്റെ രാത്രി 11 മണിയായിട്ട് ഇത്ര നേരം അതിൻ്റെ കൂടെ ടി വിയും കണ്ടോണ്ടിരിക്കണീച്ചൊക്കെ വരാണ്ട്. ഉറങ്ങിക്കോട്ടെ പിന്നെ. കണ്ടാ ഇരുന്നത്
കൈ കൊത്താൻ വരികയാണ് എന്റെ അമ്മോ എനിക്ക് പേടിയ നിന്നെ ഏ ആ അങ്ങനെ മേലേക്ക് കൈ കൊത്തുവൻ ഡാ രാരോ രാരിരോ അച്ഛൻ്റെ മോളാരോ മിന്നു അല്ല സജി നോക്കടി അല്ല ഇരിക്കും നോക്കവൻ ആ പാക്ക് കണ്ട അവൻ കണ്ട ചാടിയത് അവനിങ്ങനെ ചാടി ആ എല്ലാം പൂച്ചെടുപ്പന്നെ പൂച്ചെടുപ്പന്നെ പൂച്ചെടുപ്പന്നെ